Hello everyone, welcome back to another episode of Home with Grechu. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളിവിടെ അടിച്ചു പൊളിക്കുന്നു. ഇന്ത്യയിൽ വന്ന് ഞങ്ങളിപ്പോൾ കോഴിക്കോടാണുള്ളത്. അങ്കമാലിയിലായിരുന്നു. ഐ തിങ്ക് ഒരാഴ്ച അങ്കമാലിയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കോഴിക്കോട് വന്നു. ആൻഡ് കോഴിക്കോടിൽ ഇന്ന് നമ്മളുടെ അജണ്ടയാണ് ബീച്ച്. ഇതാണ് നമ്മളുടെ ഒരു നോർമൽ ഡെയിലി റുട്ടീൻ. ഒന്നെങ്കിൽ കിടന്നുറങ്ങുക, ഇല്ലെങ്കിൽ കഴിക്കുക, ഇല്ലെങ്കിൽ ഇങ്ങനെ കളിക്കുക. ആൻഡ് ഈവനിങ്ങിൽ നമ്മൾ പുറത്ത് പോകും. അപ്പോൾ ബാഡ്മിൻ്റൺ കളിക്കുമ്പം ബാക്കിയുള്ള സ്പെക്ടേറ്റേഴ്സ് ഞങ്ങൾ കോമഡി ഷോ കാണുകയെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ചിരിക്കുന്ന കേട്ടോ. ആ ഗേച്ചിൻ്റെ ആ ചിരി ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യലി എടുത്തതായിരുന്നു ഈ വീഡിയോ. ചൂടാണെങ്കിൽ അങ്ങേയറ്റം വേർത്ത് കുളിച്ച ഒരവസ്ഥയായി. അങ്ങനെ ഇതാണ് ഞാനിടാൻ പോകുന്ന ഡ്രസ്സ്. ഇത് ഐ തിങ്ക് ഞാൻ വെസ്റ്റ് സൈഡ് ഡൽഹിയിലായിരുന്നപ്പോൾ വെസ്റ്റ് സൈഡിൽ നിന്ന് മേടിച്ചത് കേട്ടോ. ടോപ്പ് വെസ്റ്റ് സൈഡിൽ നിന്നും ബോട്ടം സൂഡിയോ എന്ന് പറഞ്ഞിട്ടൊരു, അപ്പോൾ അത് രണ്ടും കൂടെ പെയർ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതാണ് ആ ലുക്ക്. എനിക്ക് ഇങ്ങനത്തെ ആ ഒരു കോളർ അത്ര ഇഷ്ടമല്ല കേട്ടോ, ഹൈ ആയിട്ടുള്ള കോളർ. ബട്ട് വർക്ക് നല്ലതായതുകൊണ്ട് എടുത്തായിരുന്നു. ഗേജുവിന് രണ്ട് സൈഡിലും മുടി ഇങ്ങനെ പിന്നി കെട്ടണം എന്ന് പറഞ്ഞു. ബിക്കോസ് ബീച്ചിൽ പോകാനുള്ളൂ, ഭയങ്കര പണിയെടുക്കാനുള്ളത്. അത് ഈ വീഡിയോൻ്റെ മുന്നോട്ട് കാണുമ്പം മനസ്സിലാവും. കുറേ പണിയെടുക്കാനുള്ളതാണ് അവിടെ പോയിട്ട്. അപ്പോൾ മുടിയൊക്കെ നല്ല കെട്ടി. ഇത് കണ്ടോ, ഇത് ഞങ്ങൾ ഹാംലീസ് നിന്ന് ഗേച്ചു സെലക്ട് ചെയ്ത് മേടിച്ചുകൊണ്ടാണ് കേട്ടോ. ഒരു ഗ്ലിറ്റർ ടാറ്റു. അങ്ങനെ ഗേച്ചു ഇട്ടു, എനിക്ക് ഇട്ടു, ഇത് ജോസിന് പോലും ഇട്ട് കൊടുത്തു, കണ്ടവർക്ക് എല്ലാവർക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ കാണാൻ നല്ല രസമുണ്ട്. ഇത് ഞങ്ങൾക്ക് ഇതിൽ കുറച്ച് ദിവസത്തേക്ക് നിൽക്കുള്ളൂ. പക്ഷേ ആക്ച്വലി മോർ ദൻ 1 വീക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഇച്ചിരി വേറെ ടയറുണ്ട്. ബട്ട് എന്നാലും ഞങ്ങളങ്ങനെ അതെ ബീച്ചിലേക്ക് പോകാൻ റെഡിയായി ഇതേ പൊയ്ക്കൊണ്ടിരിക്കുന്നു. എവിടെ പോടാ? ചുങ്കം ബീച്ച്. ബീച്ചിൽ പോയിട്ട് എന്തൊക്കെ പരിപാടി? അതിനുള്ള സാധനങ്ങൾ എടുത്തോ? സ്വിമ്മിംഗ് ഇല്ല, സാൻഡ് കാസിലുള്ള സാധനങ്ങൾ എടുത്തോ? ഫുൾ ബാഗ് പാക്ക് ചെയ്തോ? ഓ മൈ ഗോഡ്. ശരി, അതവിടെ ചെന്ന് നമ്മൾ തുറക്കാം അല്ലേ? പിന്നെ കാറിൽ ഈ കാഴ്ച കാണാൻ നല്ല രസമല്ലേ. എനിക്ക് കാഴ്ച കാണാൻ ഇഷ്ടമാട്ടോ. പക്ഷേ പിള്ളേർക്ക് അത്ര ഒരു ഇൻട്രസ്റ്റ് ഇല്ല. അവർക്ക് 5 മിനിറ്റ് കാറിലിരിക്കുമ്പോഴത്തേന് അയ്യോ ബോറടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതും എവിടെ പോയി കഴിഞ്ഞാലും ട്രാഫിക് ഭയങ്കരമാണല്ലോ. അപ്പോൾ ഈ ട്രാഫിക്കിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോഴത്തേനും ഇങ്ങനെ അതും സ്പെഷ്യലി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ബീച്ചിലേക്കൊക്കെ പോകും, അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ കാറിൽ കയറിയതും അവർക്ക് അവിടെ എത്തണം. അതെല്ലാ പിള്ളേരുടെ ഒരു ഇതായിരിക്കില്ലേ. മേ ബി ഞങ്ങൾ ചേർത്തപ്പോഴും അങ്ങനെ തന്നെ ആയിരുന്നായിരിക്കും. ബട്ട് എന്നാലും 2 ആൾക്കാർ ഉള്ളതുകൊണ്ട് അവർ സ്വന്തം എൻ്റർടൈൻമെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയൊക്കെയോ ചെയ്ത് അവർ എൻ്റർടൈൻഡ് ആയിരുന്നു. അല്ലെങ്കിലുണ്ടല്ലോ ഒരാൾ മാത്രമാണെങ്കിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, എപ്പോൾ എത്തും, ഇനി എത്ര മിനിറ്റ് ഉണ്ടെന്നാണോ പറയുന്നതാണോ. എനിവേസ് അങ്ങനെ ഞങ്ങൾ ആ ട്രാഫിക് കഴിഞ്ഞ് ഇതേ ഒരു റെയിൽവേ ക്രോസിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ റെയിൽവേ ക്രോസിങ്ങും കഴിഞ്ഞ് ഇതേ ഈ മുന്നോട്ട് കാണുന്ന റോഡിൻ്റെ എൻഡിലായിരുന്നു കേട്ടോ. നല്ല ബീച്ചായിരുന്നു. ഞങ്ങൾ സാധാരണ യൂഷ്വലി കാലിക്കറ്റ് മെയിൻ ടൗണിലുള്ള ബീച്ചിലായിരുന്നു പോകാറ്. പിന്നെ ഇടയ്ക്ക് കാപ്പാടാക്കി, പിന്നെ ബേപ്പൂരാക്കി. ഇപ്രാവശ്യം എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ടാണ് ചുങ്കം ബീച്ചിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടായിരുന്നു. മേ ബി പുതിയതായിട്ട് ഉണ്ടാക്കിയതാണോ എന്നെനിക്കറിയില്ല. പക്ഷേ നന്നായിട്ട് പേയ്മെൻ്റ് ഒക്കെ ചെയ്ത് ഫുൾ ഇൻ്റർലോക്ക് ഇട്ട് കുറേ പുതിയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബീച്ചും നല്ല നീറ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഈ അല്ലറ ചില്ലറ അച്ചറ സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ ബീച്ചിൽ വന്നപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരു കൺഫ്യൂഷനിൽ ഫുൾ എക്സൈറ്റ്മെൻറ്റിൽ ഓടുന്നതാണ് ഈ കാണുന്നത്. ഗേച്ച് എന്തൊക്കെയൊക്കെയോ കാട്ടുന്നു. എനിവേസ് ഇതാണ് അവരുടെ ബീച്ചിൻ്റെ ടോയ്സ് കേട്ടോ. 2 ടോയ്സിൻ്റെ സെറ്റാണ്. 2 സെറ്റുണ്ട്. അപ്പോൾ സെയിം സാധനം 2 റിപ്പീറ്റഡ് ആയിരിക്കും. എന്തൊക്കെയോ കുറേ മാന്താനും കളിക്കാനും, പിന്നെ ഇങ്ങനെ അച്ച് പോലത്തെ ഒരു സാധനം, അതും കുറച്ച് ഷേപ്പിലുള്ളത്. ചെറുതായിരുന്നപ്പോൾ മേടിച്ചതായിരുന്നു. ഐ തിങ്ക് ഇതൊരു 3-4 വർഷം മുന്നേ മേടിച്ചതാണ്. പക്ഷേ ആകെ യൂസ് ചെയ്യുന്നത് വർഷത്തിലൊരിക്കലും ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പം ബീച്ചിലേക്ക് വരുമ്പോൾ യൂസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇതിപ്പോഴും നന്നായിട്ടിരിക്കുന്നത്. അപ്പോൾ പിള്ളേർ ആദ്യം തന്നെ പോയി വെള്ളം കോരൽ, മണ്ണ് കോരൽ അങ്ങനത്തെ പണികളിൽ ഏർപ്പെട്ടു. അപ്പോൾ ഞാൻ കരുതി അവരുടെ പണി നോക്കിക്കോട്ടെ, ഞാൻ കുറച്ച് എസ്തെറ്റിക് ആയിട്ടുള്ള വീഡിയോസ് എടുക്കാം.
എനിക്ക് വല്ല നാഷണൽ ജിയോഗ്രഫിക്കിൻ്റെ വല്ല അവാർഡൊക്കെ കിട്ടണം കേട്ടോ. ഞാൻ അത്രയും നല്ല വീഡിയോ ആൻഡ് ഐ മീൻ പാറ്റ് ഓൺ മൈ ബാക്ക്. എനിക്ക് ഇഷ്ടമായി കേട്ടോ ഞാനെടുത്ത വീഡിയോസ്. എനിക്ക് കുറേ ഇഷ്ടമായതുകൊണ്ട് എനിക്കിത് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാതിരിക്കാൻ വയ്യായിരുന്നു. എന്നാലും ഞാൻ കുറേയൊക്കെ ഡിലീറ്റ് ചെയ്തു. പക്ഷേ എനിക്ക് കുറേ ഇഷ്ടമായ ക്ലിപ്സ് മാത്രം ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നല്ല നല്ല രസമല്ലേ ഇങ്ങനെ ബീച്ചിൽ ഇങ്ങനെ സൺസെറ്റ് കാണാൻ. ആ സൺസെറ്റ് കാണാനൊക്കെ ആണ് വന്നത്. പക്ഷേ ഞങ്ങൾ വന്നപ്പോൾ നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു കേട്ടോ. അങ്ങനെ ജോസിൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ എൻ്റെ ഔട്ട്ഫിറ്റിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്. എൻ്റെ കാലാണ് മോസ്റ്റ്ലി കാണുന്നത്. പക്ഷേ വേറെ ക്ലിപ്പില്ലാത്ത കാരണം നിങ്ങൾ ഇത് സഹിക്കണം. എന്താണേലും ഔട്ട്ഫിറ്റ് കണ്ടല്ലോ അല്ലേ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ പിള്ളേർ എന്താ ചെയ്യുന്നതെന്ന് ഒന്നും കൂടെ നോക്കാൻ പോയപ്പം അവർ വെള്ളം കോജലിൽ നിന്ന് മണ്ണിലേക്കുള്ള കളിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിരി കൂടെ കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടെ ആൾക്കാരായിട്ടോ, കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അവർ ഇതേ പോയി മണ്ണ് ഇപ്പോൾ മീൻ പിടിക്കലായിരുന്നു നെക്സ്റ്റ് സ്റ്റെപ്പ്. യെസ്, മീൻ പിടിക്കലായിരുന്നു, ഞാൻ മറന്നുപോയി. അപ്പോൾ അതിനകത്തൊരു സാധനം ഉണ്ടെന്ന്, ഒരു നെറ്റ് പോലത്തെ ഒരു സ്പൂൺ ഉണ്ടായിരുന്നു കേട്ടോ, അരിപ്പ പോലത്തെ. അപ്പോൾ ആ അരിപ്പ പോലത്തെ സ്പൂണിനകത്ത് ഇങ്ങനെ കോരിയിട്ട് അവർ എന്തൊക്കെയോ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്നുണ്ട് എനിക്കിത് കിട്ടി എനിക്കത് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് എന്തോ ഒരു മീനോ ക്രാബ് പോലത്തെ എന്തോ ഒരു സാധനം കേട്ടോ. എനിക്കറിയില്ല അതെന്താണ് എക്സാക്ട്ലി എന്ന്. കണ്ടിട്ട് എനിക്കും അങ്ങനെ മനസ്സിലായില്ല. പിന്നെ എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും എനിക്ക് നോക്കുന്നത് ഇഷ്ടമല്ല. ഇവർക്ക് അതിനൊന്നും പേടിയില്ലല്ലോ, ഇങ്ങനെ കൈ കൊണ്ട് പോലും എടുത്തോളും. ഇതാണ് ആ സാധനം. എന്താണോ കണ്ടിട്ട് ക്രാബ് പോലെ തോന്നിയത് എനിക്ക്. സോ അവരങ്ങനെ എൻജോയ് ചെയ്യുന്നു. അവർ നമ്മളിങ്ങനെ കൂടുതലിങ്ങനെ റെസ്ട്രിക്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റെ ഒരു ഫണ്ട് ഉണ്ടാവില്ല. അപ്പോൾ ഇഷ്ടമുള്ളത് ചെയ്തോട്ടെ എന്നെങ്കിൽ അവരിതേ ഓരോന്നൊക്കെ കണ്ടുപിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്നുണ്ട്. എനിക്കിത് കിട്ടി എനിക്കത് കിട്ടി, ഇതെന്താ സാധനം അങ്ങനെയെന്ന്. ഒരു ഫുൾ വ്യൂ ഓഫ് ബീച്ച് ഇതാണ് കേട്ടോ. നല്ല നീറ്റല്ലേ, അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. മറ്റേ ബീച്ച് ആകുമ്പോൾ അത്ര ഒരു വ്യൂ എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഇച്ചിരി വൈകുന്നേരം ആയപ്പോൾ ആൾക്കാരും കൂടുന്നുണ്ട്. പിന്നെ പട്ടം പറപ്പിക്കാനുള്ള ആൾക്കാരും കുറേ പേരെത്തി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു സീറ്റ് കണ്ടുപിടിച്ചു. കുറേ നേരമായല്ലോ നിന്ന് ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്ത് ആകെ ബോറാവാൻ തുടങ്ങി എനിക്ക്. അപ്പോൾ എനിക്കിങ്ങനെ മണ്ണിൽ കളിക്കാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് ദൂരെ ഇരുന്ന് ഞാനിങ്ങനെ കുറേ എസ്തെറ്റിക് വീഡിയോസ് ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ പട്ടം പറപ്പിക്കൽ ഇവിടെ ഒരു മേജർ ഇതാണ് കേട്ടോ. അപ്പോൾ പട്ടത്തിൻ്റെ കുറേ വീഡിയോസ് എടുക്കാൻ ഞാൻ ട്രൈ ചെയ്തു. പക്ഷേ എല്ലാം കുറേ ഇങ്ങനെ മേളിലായതുകൊണ്ട് ഞാൻ എത്ര സൂമിൻ ചെയ്തിട്ടും അതിങ്ങനെ ഉറുമ്പ് പോലെയായിരുന്നു പട്ടങ്ങൾ വരുന്നത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ കാണാൻ. അത്യാവശ്യം നല്ല സൈലൻ്റ് ആയിട്ടുള്ള ബീച്ചാണ്. കുറേ ഇങ്ങനെ അല്ലെങ്കിൽ ഉണ്ടല്ലോ കപ്പലണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അങ്ങനത്തെ ഇതൊന്നും ഇല്ലായിരുന്നു. എൻജോയ് ചെയ്യാൻ നല്ല ബീച്ചായിരുന്നു. സൈലൻ്റ് ആയിട്ട് ഇരുന്നൊന്നും ഇങ്ങനെ ചുമ്മാ ഇരുന്ന് എൻജോയ് ചെയ്യണമെങ്കിൽ. അങ്ങനെ ഒന്ന് എണീറ്റ് വന്നവർ എന്താ പണിയുന്നതെന്ന് നോക്കുമ്പോൾ അവർ മീൻപിടുത്തത്തിൽ നിന്ന് മാറിയിട്ട് അവർ കാസൽ ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇത് എന്തിനാ ഇവിടെ ഇങ്ങനെ കുഴി ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞപ്പോഴാണ് എനിക്ക് ക്ലിക്കായി കേട്ടോ. അതായത് മറ്റിടത്തുനിന്ന് ഇങ്ങനെ മണ്ണ് കുഴിക്കണമെങ്കിൽ ഭയങ്കര ഹാർഡായിട്ടുണ്ടാവും. അത് കുഴിക്കാൻ ഇച്ചിരി ഡിഫിക്കൽട്ടല്ല. അപ്പോൾ ഇങ്ങനെ വെള്ളം വരുമ്പം മുന്നിൽ ഇങ്ങനെ കുഴി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വെള്ളം അതിനകത്ത് നിൽക്കും. അപ്പോൾ അതിനകത്തുനിന്ന് മണ്ണെടുക്കാൻ നല്ല എളുപ്പമായിരിക്കുന്നു. അപ്പോൾ ഇവർ കുഴി ഉണ്ടാക്കുന്നത് കണ്ടിട്ട് അതേ അപ്പുറത്ത് എല്ലാവരും ഇതേ പണിയിലാട്ടോ. കാരണം അവർ കുഴിച്ച് വെള്ളം കൊണ്ട് ആരാണ് ബിഗ്ഗസ്റ്റ് കാസിൽ ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു കോമ്പറ്റീഷൻ പോലെ എനിക്ക് തോന്നി. ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഉണ്ട് കാസിൽ ആദ്യം ഇങ്ങനെ കോണ് പോലെ ഇങ്ങനെ കാസിലായിട്ടാണല്ലോ ഉണ്ടാക്കി കൊണ്ടുവന്നത്. അത് കഴിഞ്ഞപ്പോൾ അവർ ഫോർട്ട് പോലെ അപ്പുറത്തും ഇപ്പുറത്തും എല്ലായിടത്തും ഇങ്ങനെ ഒരു നിരനിരയായിട്ട് ഇങ്ങനെ ചെയ്യാൻ നോക്കുമായിരുന്നു. ഇത് കണ്ടോ എത്ര വലുതാക്കിയെന്ന്. ബിഗ് വാൾ ഓഫ് ചൈന പോലെ ഗ്രേറ്റ് വാൾ ഓഫ് കോഴിക്കോട് അല്ലെങ്കിൽ വല്ല ഫോർട്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പ്രഖ്യാപിക്കാം. അപ്പം അങ്ങനെ ഇവരുടെ ഈ കളിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്, നോക്കി പട്ടം പറപ്പിക്കണമെങ്കിൽ വേഗം ഇത് നിർത്തിയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പട്ടം പറപ്പിക്കാം. അങ്ങനെ അവർക്കൊരു സിഗ്നൽ കൊടുത്തിട്ട് ഞാനിത് പിന്നെയും എൻ്റെ എസ്തെറ്റിക് വീഡിയോസ് കണ്ടിന്യൂ ചെയ്തു. നല്ല ഭംഗിയില്ലേ. നിങ്ങൾ ഇത്രയും ബോറായിട്ടുള്ള ഇതാണ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കേട്ടോ. ഞാൻ കുറേ കഷ്ടപ്പെട്ടെടുത്ത് എനിക്ക് ഭയങ്കര സെൻസ് ഓഫ് സാറ്റിസ്ഫാക്ഷൻ തോന്നി ഈ വീഡിയോസ് എടുത്തു കഴിഞ്ഞപ്പോൾ. ഞാനിങ്ങനെ കാണുമ്പോൾ തന്നെ എനിക്ക് കുറേ ഇഷ്ടമായി. അതുകൊണ്ട് മാത്രം ഞാൻ ഈ ഇതിൽ ഇൻക്ലൂഡ് ചെയ്താൽ. നമുക്ക് ബീച്ച് വീട്ടിൻ്റെ അടുത്ത് അല്ലെങ്കിൽ കേരളത്തിലുള്ളവർക്ക് ബീച്ച് എന്ന് പറയുന്നതിനുള്ള പുതുമയില്ലല്ലോ. പക്ഷേ ബാക്കിയുള്ളവർക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും അല്ലേ ബീച്ച് യൂഷ്വലി പോവാത്തവർക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഇൻക്ലൂഡ് ചെയ്തത്, തിങ്കിങ് ദാറ്റ് ആർക്കെങ്കിലും ഇങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് ഒരു സാറ്റിസ്ഫാക്ഷൻ. അങ്ങനെ പട്ടം വേണം എന്ന് പറഞ്ഞാൽ അവർ ചൂസ് ചെയ്തു കേട്ടോ പട്ടം ഏതാണെന്നുള്ളത്. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട് കുഞ്ഞിതായിരുന്നപ്പോൾ എത്ര പട്ടം മേടിച്ചാലും അതിൻ്റെ ആ ഒരു ഫുൾ വാല്യൂവിന് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ബിക്കോസ് ചെറിയ പിള്ളേരാകുമ്പോൾ അങ്ങനെ പറപ്പിക്കാനുള്ള അതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ചുമ്മാ പേരിന് പട്ടം മേടിക്കും, പക്ഷെ അത് പറപ്പിക്കാൻ പറ്റില്ല. എന്നുവെച്ചാൽ അത് പറക്കുന്നില്ലാത്ത കാരണം ഒരു സങ്കടം അങ്ങനെയൊക്കെയായിരുന്നു. ബട്ട് ഇപ്രാവശ്യം ഉണ്ടല്ലോ രണ്ടാളും നന്നായിട്ട് പട്ടം പറപ്പിച്ചു. സോ
കുറച്ച് കഴിഞ്ഞപ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അയ്യോ ഞങ്ങൾ ആ മണ്ണി കളിക്കുന്നത് കുറച്ചായിരുന്നെങ്കിൽ പട്ടം പറപ്പിക്കാൻ കൂടുതൽ സമയം കിട്ടുമായിരുന്നല്ലോ. അങ്ങനെ അതെ ഗേറ്റ്സിൻ്റെ പട്ടം എത്തി. ഞാൻ ആ വീഡിയോ ക്യാപ്ചർ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നു ആരുടെ പട്ടം ഏതാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കത് മനസ്സിലാവുന്നില്ല കേട്ടോ ഏത് പട്ടമാണെന്ന്. എനിക്കൊന്ന് ഈ സ്ക്രീനിൻ്റെ ഏറ്റവും മുകളിലുള്ള പട്ടം ഗ്രേസുൻ്റെതും ഇമ്മുൻ്റെ പട്ടം എവിടെയോ ആ സ്ക്രീനിൻ്റെ പുറത്താന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. എവിടെയോ ഉണ്ട്, എന്താണെങ്കിലും രണ്ടാളുടെ പട്ടം മുകളിൽ തന്നെയാണ്. അങ്ങനെ പട്ടം പറപ്പിക്കലിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ അവരുടെ വീഡിയോ എടുത്തെടുത്ത് നോക്കുമ്പോൾ പെട്ടെന്ന് തിരിഞ്ഞ് നോക്കിയപ്പോൾ സൺസെറ്റൊക്കെ കഴിഞ്ഞു. ഞാൻ സൺസെറ്റിൻ്റെ ഭയങ്കര വീഡിയോ ഒക്കെ ക്യാപ്ചർ ചെയ്യണമെന്ന് കരുതിയിട്ട് ഞാൻ ടൈം ലാപ്സൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു കേട്ടോ. പക്ഷേ പട്ടത്തിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ ഞാനും മറന്നുപോയി ആൻഡ് സൺസെറ്റും കഴിഞ്ഞു. അങ്ങനെ ഇതേ ആകാശത്തെ എത്ര പട്ടമാണെന്ന് കണ്ടോ. അപ്പോൾ ലെസൺ ലേൺഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടം മേടിക്കുമ്പോൾ അപ്പം തന്നെ പട്ടം പറപ്പിക്കാൻ പാടില്ല. അത് കുറച്ച് ദൂരെ നിന്ന് പറപ്പിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ബിക്കോസ് എല്ലാവരും പട്ടം മേടിക്കുന്ന ആ ആളുടെ സൈഡിൽ നിന്നിട്ടാണ് പട്ടം പറപ്പിക്കുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കുടുങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇച്ചിരി മാറി നിന്നിട്ട് പറപ്പിക്കുവാണെങ്കിൽ കുറേ ദൂരത്തേക്ക് പോവാം. ചിലരുണ്ടായിരുന്നു ഇങ്ങനെ നൂല് എക്സ്ട്രാ മേടിച്ച് ഇങ്ങനെ കുറേ പറപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് സെറ്റ് ഓഫ് വീഡിയോസാണ്. ഞാൻ ഇച്ചിരി കൂടെ കഴിഞ്ഞപ്പോൾ നല്ല റെഡ് സ്കൈ ആയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ആ വെള്ളത്തിലിങ്ങനെ ആ റെഡ് പിങ്ക് റിഫ്ലക്ഷൻ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെൻ്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ എൻട്രി ഫോർ ദ നാഷണൽ ജിയോഗ്രഫിക് സൺസെറ്റ് അവാർഡാണ്. നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യുക, ചുമ്മാ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരു നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നില്ലേ. ഒരു ASMR ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു അല്ലേ. ബട്ട് ASMR ഇങ്ങനെ കുറേ കലബല സൗണ്ട്സ് ഒക്കെ ഉണ്ട്. എനിവേസ് അങ്ങനെ നമ്മളുടെ പട്ടം പറപ്പിക്കലും കഴിഞ്ഞു. പട്ടമൊക്കെ താഴെ എത്തി. പിള്ളേര് പട്ടത്തിന് നൂലൊക്കെ ചുറ്റി. പട്ടം ഞങ്ങൾ പാക്ക് ചെയ്തുകൊണ്ട് പോയി. 10 രൂപയുടെ പട്ടമാണ്, പക്ഷെ എന്നാലും അവർക്കത് ഭയങ്കര വാല്യുബിൾ ആണല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞങ്ങളത് UK കൊണ്ടുകൊണ്ട് വരുന്നതാണ് തോന്നുന്നത്. പക്ഷേ ഇപ്പോഴത്തേനും അറിയില്ല. എന്താണേലും ഇപ്പോൾ ഞങ്ങളത് കോഴിക്കോട് നിന്ന് അങ്കമാലിയിലേക്ക്, ഇപ്പോൾ ഞങ്ങൾ അങ്കമാലിയിലേ ഉള്ളൂ, കോഴിക്കോട് നിന്ന് അങ്കമാലി വരെ കൊണ്ടുവന്നിട്ടുണ്ട് എന്താണേലും പട്ടം. അങ്ങനെ പട്ടമൊക്കെ കൊണ്ടുപോയി ഞങ്ങൾ ഡിന്നർ പ്ലാൻ ചെയ്തേക്കുന്നത് പാരഗണിൻ്റെ കോഴിക്കോടൻ ബിരിയാണി കഴിക്കാൻ കേട്ടോ. ഞങ്ങൾ മുന്നേ എപ്പോഴായിരുന്നു, ഞങ്ങൾ ഏതോ ഒരു ദിവസം പുറത്ത് ഷോപ്പിങ്ങിന് പോയിച്ച് ഞങ്ങൾ കോഴിക്കോടൻ ബിരിയാണി കഴിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഐ തിങ്ക് മേഫ്ലവറിൽ പോയിരുന്നു. പക്ഷെ അന്നാണെങ്കിൽ ഞങ്ങൾക്ക് കോഴിക്കോടൻ ബിരിയാണി കിട്ടിയില്ല. അന്ന് ചിരട്ട ബിരിയാണി എന്തായിരുന്നു കിട്ടിയത്. എനിക്ക് അത്ര അതൊരു ഇഷ്ടമായില്ല. ഒരു ഒത്തൻറ്റിക് കേരള ബിരിയാണി സ്റ്റൈലല്ലായിരുന്നു. അപ്പോൾ അതെ ഞങ്ങൾ പോകുന്നു ഫോക്കസ് മോളിലെ എം ഗ്രില്ലിലേക്ക്. പാരഗണിൻ്റെ എം ഗ്രിൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ടല്ലോ, മെയിൻ പാരഗൺ അല്ല. അവിടെ പാർക്കിങ്ങിനൊക്കെ എപ്പോൾ പോകുമ്പോൾ ഞങ്ങൾക്കൊരു പാർക്കിങ്ങിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ യൂഷ്വലി ഈ മോളിലത്തെ പാരഗണിലാണ് പോവാറ്. അപ്പോൾ അതെ ഞങ്ങൾ ഫോക്കസ് മോളിലെത്തി. അങ്ങനെ ഫോക്കസ് മോളിലെത്തിയിട്ട് ഞങ്ങളുടെ മെയിൻ അജണ്ടയാണ് അവിടെ പോയിട്ട് കോഴിക്കോടൻ ചിക്കൻ ബിരിയാണി കഴിക്കുക എന്നുള്ളത്. അപ്പം ഇതാണ് ഫോക്കസ് മോൾ ഐ തിങ്ക് കോഴിക്കോടത്തെ ഓൾമോസ്റ്റ് ബിഗിനിങ്ങിൽ ഏറ്റവും തുടക്കത്തിലുണ്ടായിരുന്ന വൺ ഓഫ് ദ വെരി ബിഗിനിങ് മോൾസാണ് കേട്ടോ. ചെറുതാണെങ്കിലും നല്ല പ്രൈം ലൊക്കേഷനിലാണുള്ളത്. എക്സാക്റ്റ് നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റായിട്ട്. കുറേ പ്രാവശ്യമൊക്കെ ഞാൻ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ഷോപ്പിങ്ങിനായിട്ട് എനിക്ക് അത്ര വലിയ ഇത് തോന്നിയിട്ടില്ല കേട്ടോ. മേ ബി ഞാൻ അധികം ഇവിടെ ഷോപ്പിങ്ങിന് വരാറില്ല. മോസ്റ്റ്ലി ഞങ്ങൾ ഹൈലൈറ്റ് മോളിലാണ് അങ്ങനെ ഷോപ്പിങ്ങും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോകാറ്. അവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള സ്ഥലം ഉണ്ടല്ലോ, അപ്പോൾ അവർക്കും ഒരു എൻ്റർടൈൻമെൻറ്റ്, അല്ലെങ്കിൽ അവരാകെ ബോറടിച്ചു. അങ്ങനെ ഞങ്ങൾ എം ഗ്രില്ലിൽ വന്നിട്ട് നമ്മൾ ടേബിളിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ മെനു കിട്ടിയത് പിള്ളേർ കണ്ടോ, ഭയങ്കര ഇൻവെസ്റ്റിഗേഷനാണ്. പഠിക്കാനുള്ള ബുക്ക് കൊടുത്താൽ പോലും ഇത്രയും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനത്തെ ഫുഡിൻ്റെ മെനു കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ഫുള്ളായിട്ട് ഇരുന്ന് റിസർച്ച് ചെയ്ത് അവരുടെ ഭക്ഷണം ചൂസ് ചെയ്തു. ഞാൻ കരുതി അവർ പറയുന്ന ഭക്ഷണത്തിൻ്റെ എന്താണെങ്കിലും ഹാഫ് ഞങ്ങൾക്ക് കിട്ടുമല്ലോ, ബിക്കോസ് അവർ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യില്ലല്ലോ എന്നൊക്കെ. പക്ഷെ അവർ പറഞ്ഞു ഇല്ല, അവർക്ക് മാത്രമായിട്ട് സെപ്പറേറ്റ് ഫുഡ് വേണം. അങ്ങനെ അവർ ഫുൾ മെനുവിൽ PhD എടുത്തിട്ട് അവരെന്താ ഫുഡ് എന്നുള്ളതൊക്കെ ഡിസൈഡ് ചെയ്തു. അവരുടെ മെനു കണ്ടിട്ട് ഞാൻ ആശ്ചര്യചകിതയായിപ്പോയി. നോക്കി ഒരു ഫുൾ മാഗസീൻ്റെ വലുപ്പം ഉണ്ട് കേട്ടോ. ഇത് വായിച്ച് വരുമ്പോഴത്തേനും ഒരു 1.25 മണിക്കൂർ എടുക്കും. അത് കഴിഞ്ഞിട്ട് വേണം ചൂസ് ചെയ്യാൻ. ഫുൾ കൺഫ്യൂഷൻ. അപ്പോൾ ഞങ്ങളെന്താണെങ്കിലും ബിരിയാണി കഴിക്കാൻ വന്നതുകൊണ്ട് ചുമ്മാ ഇത് നോക്കിപ്പോയി എന്നല്ലാതെ ഇതിനകത്ത് നിന്ന് സ്പെഷ്യലായിട്ട് ഞങ്ങളൊന്നും ചൂസ് ചെയ്തില്ല. നമ്മൾ ബിരിയാണിയാണ് മെയിൻ ചൂസ് ചെയ്തത്. സ്റ്റാർട്ടറായിട്ട് ഞങ്ങൾ ചൂസ് ചെയ്തത് മോമോസ് ആയിരുന്നു. നല്ലതായിരുന്നു കേട്ടോ. ക്വാണ്ടിറ്റി എനിക്ക് തോന്നുന്നു ഞങ്ങളത് കഴിച്ചു കഴിഞ്ഞപ്പം കുറച്ചും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് ഞങ്ങൾ വിചാരിച്ചു. ഇതാണ് ഇമ്മു ഓർഡർ ചെയ്തത്. ഒരു ഇറ്റാലിയൻ ട്രയോ പാസ്ത അങ്ങനെ എന്തോ ആയിരുന്നു. 3 സാധനങ്ങളുണ്ടായിരുന്നു. പാസ്ത, പിന്നെ ഒരു ഗ്രേവി പോലത്തെ ഒരു സാധനം, ആൻഡ് ഐ തിങ്ക് ഗ്രിൽ ചിക്കനോ അങ്ങനെ എന്തോ ആയിരുന്നു. ഗ്രേസ് ഓർഡർ ചെയ്തായിരുന്നു
ഗ്രേസ് എന്തായിരുന്നു ഓർഡർ ചെയ്തത്? വൈറ്റ് പാസ്ത. ഗേച്ച് ഓർഡർ ചെയ്തത് വൈറ്റ് പാസ്ത. അങ്ങനെ നമ്മളുടെ ഫുഡും എത്തി. ചിക്കൻ ബിരിയാണി മട്ടൻ ബിരിയാണി, പിന്നെ നെയ്ച്ചോറ്, പിന്നെ എന്തോ ഒരു കോട്ടയം ചിക്കൻ കറിയോ എന്തോ സംതിങ് ആയിരുന്നു. അങ്ങനെ അതെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്ന കാരണം ബാക്കി എല്ലാവരും ഭയങ്കര ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യുന്നു കേട്ടോ. ഞാൻ അവരുടെ അടുത്ത് പറയുന്നു, നേരെ എടുത്ത് കറി ഒഴിക്കൂ, നല്ല എസ്തറ്റിക്കായിട്ട് ഒഴിക്കൂ. അങ്ങനെ അപ്പോൾ അവർ കുറച്ചായിട്ട് ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നായിരിക്കും. പക്ഷേ ജസ്റ്റ് 5 മിനിറ്റത്തേക്കല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു പ്ലീസ് ഒന്ന് സഹകരിക്കൂ എന്നും പറഞ്ഞു. അതെ, എല്ലാവരും എനിക്ക് വേണ്ടി ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഒന്ന് പോസൊക്കെ ചെയ്ത് ജോസ് എനിക്കുള്ള ഞാൻ പറഞ്ഞു എൻ്റെ മുഖം എൻ്റെ വീഡിയോയിൽ വരണ്ടേന്ന് പറഞ്ഞ് അങ്ങനെ എൻ്റെ വീഡിയോ ഒരു ചെറിയൊരു ക്ലിപ്പ് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുൾ ഓൺ ഡൈവിങ് ചെയ്തു ഫുഡ് നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു. ലാസ്റ്റ് ഓർഡർ ചെയ്ത സാധനം മാത്രം അത്ര ശരിയായില്ല കേട്ടോ. അതിൻ്റെ ഒരു ശരിയാവാത്ത ലുക്കാണ് ജോസിൻ്റെ ഫേസിലേക്ക് കാണുന്നത്. ഇത് ഞങ്ങൾ ഓർഡർ ചെയ്തത് അത് കോക്കനട്ട് എന്തോ സംതിങ് ഇളനീർ പായസമായിരുന്നു. ഒരു മിൽക്ക് മെയ്ഡിനകത്ത് ജസ്റ്റ് കരിക്കിട്ടതിൻ്റെ ഒരു കൈൻഡ് ഓഫ് ഒരു ടേസ്റ്റ് ആയിരുന്നു. അത്ര ഇഷ്ടമായില്ല, ഒരു ഫെയിലിയർ ആയിരുന്നു. അപ്പോൾ ഡെസേർട്ട് ശരിയാവാത്ത കാരണം ഞങ്ങളിത് ഐസ്ക്രീം കഴിക്കാൻ പോയി. അങ്ങനെ അവിടെ ഐസ്ക്രീം കഴിക്കാൻ പോയി. ഗ്രേസ് ഒരു ഐസ് ലോലി മേടിച്ചു. ആൻഡ് ഇമ്മൂന് നമ്മൾ താഴെ പോയിട്ട് മെക്ഡോണൽഡ്സിൻ്റെ മറ്റേ സോഫ്റ്റ് മേടിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ 2 എസ്കലേറ്റർ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇമ്മു പറഞ്ഞു ഇമ്മൂന് വേണ്ട സോഫ്റ്റി. അപ്പോൾ ഗ്രേച്ചു പറഞ്ഞു ഗ്രേച്ചുവിന് വേണം. അപ്പോൾ ഒരു ഐസ്ക്രീം അടിച്ചു. അത് കഴിഞ്ഞിട്ട് അടുത്ത സോഫ്റ്റി അടിക്കാൻ പോന്നു. അപ്പോൾ കട അടിച്ചു പോയ ആളെ പിന്നെയും തിരിച്ച് വിളിച്ച് ഞങ്ങൾ സോഫ്റ്റി മേടിച്ചു. സോഫ്റ്റ് മേടിച്ച് വന്ന ആളുടെ മുഖത്തെ സന്തോഷമാണ് ഈ കാണുന്നത്. എനിവേസ് അങ്ങനെ ഞങ്ങളുടെ ദിവസം കഴിഞ്ഞു. ഒരു 8:45 9 മണിയായിട്ടോ. അങ്ങനെ നമ്മുടെ ഡേ കഴിഞ്ഞു. അപ്പോൾ ബീച്ചും കഴിഞ്ഞു, ഞങ്ങളുടെ ഫുഡ് അടിയും കഴിഞ്ഞു. എന്നാലും ഞങ്ങൾക്ക് ചിക്കൻ ബിരിയാണി കിട്ടിയില്ലല്ലോ എന്നുള്ള സങ്കടത്തിലാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അങ്ങനെ അടുത്ത ദിവസം എണീറ്റപ്പോൾ ഉള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ബീച്ചിൽ പറപ്പിക്കാൻ പറ്റാത്ത പട്ടം 2 പിള്ളേരും തിരിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ പറപ്പിക്കാൻ ട്രൈ ചെയ്യുന്നു. പറക്കാൻ കാറ്റില്ലാത്തതുകൊണ്ട് അവർ സ്വന്തം പറപ്പിക്കുന്നു. എനിക്ക് ഈ വീഡിയോ കണ്ടിട്ട് ചിരി വരുന്നു കേട്ടോ. എനിവേസ്, hope you like this video. For more videos, like, share and subscribe. See you in another video. Bye.